ഉപയോഗിച്ചുമായി കിടന്ന ആംഗിൾ ഗ്രൈൻഡർ നമുക്ക് 12 വോൾട്ട് ബാറ്ററി പ്രവർത്തിക്കുന്ന രീതിയിലേക്ക് മോഡിഫൈ ചെയ്തെടുത്താലോ? ഇനി കറണ്ട് ഇല്ലാത്തപ്പോഴും കട്ട് ചെയ്യാനും ഗ്രൈൻഡ് ചെയ്യാനൊക്കെ വേണ്ടി അടിപൊളി ബാറ്ററി പ്രവർത്തിക്കുന്ന ഒരു ആംഗിൾ ഗ്രൈൻഡർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കംപ്ലൈൻ്റ് ആയിപ്പോൾ ഒരു ആംഗിൾ ഗ്രൈൻഡർ ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് 12 വോൾട്ടിൻ്റെ DC മോട്ടർ എങ്ങനെ ഫിറ്റ് ചെയ്യാമെന്ന് നോക്കാം. നമ്മുടെ ആംഗിൾ ഗ്രൈൻഡറിൻ്റെ മുകളിലത്തെ 4 സ്ക്രൂ അഴിച്ച ശേഷം മുകളിലത്തെ പീസായിട്ട് അഴിച്ചെടുക്കാം. ഇതിൽ നിന്നും അഴിച്ചെടുത്ത സ്ക്രൂകളെല്ലാം കളയാതെ സൂക്ഷിച്ചു വെക്കണം. വീഡിയോയിൽ കാണുന്ന പോലെ 4 സ്ക്രൂകളും അഴിച്ചെടുത്ത ശേഷം അതിൻ്റെ ഉള്ളിൽ നിന്നും ആർമേച്ചർ അഴിച്ചെടുക്കണം. ശേഷം ബാക്കിലത്തെ ഒരു സ്ക്രൂവും അഴിച്ച് പവർ സപ്ലൈ കൊടുക്കാൻ വേണ്ടിയുള്ള കേബിളും അഴിച്ചു മാറ്റാം. ഈ കേബിൾ അഴിച്ചെടുക്കാൻ വേണ്ടി 2 സ്ക്രൂകൾ ലൂസ് ചെയ്ത ശേഷം പുറത്തേക്ക് വലിച്ചാൽ അഴിഞ്ഞു വരുന്നതാണ്. അടുത്തതായിട്ട് നമ്മുടെ ആംഗിൾ ഗ്രൈൻഡറിൻ്റെ കോയിൽ അഴിച്ചെടുക്കണം. കോയിൽ അഴിച്ചെടുത്താൽ മാത്രമാണ് നമ്മുടെ മോട്ടർ ഉള്ളിൽ വയ്ക്കാൻ സ്ഥലം കിട്ടുകയുള്ളൂ. നമ്മുടെ കോയിൽ അഴിച്ചെടുക്കാൻ വേണ്ടി വീഡിയോയിൽ കാണുന്ന പോലെ സ്ക്രൂ ഡ്രൈവർ ഉള്ളിലിട്ട് തിക്കിയിട്ട് താഴത്തേക്ക് 2 അടി അടിച്ചാൽ ഊരി വരുന്നതാണ്. നമ്മുടെ ആംഗിൾ ഗ്രൈൻഡറിൽ വയ്ക്കുന്ന മോട്ടർ 775 എന്ന മോഡലിലുള്ള 12 to 24 വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന DC മോട്ടറാണ്. ഈ മോട്ടർ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. നമ്മുടെ മോട്ടറിൻ്റെ ഷാഫ്റ്റിലേക്ക് ഡയറക്റ്റ് ഗിയർ ഫിറ്റ് ചെയ്യാൻ സാധിക്കില്ല. മോട്ടറിൻ്റെ ഷാഫ്റ്റിൻ്റെ അളവ് 5 mm ഗിയറിൻ്റെ ഉള്ളിലത്തെ ഹോള് 6 mm ആണ്. അതുകൊണ്ട് വീഡിയോയിൽ കണ്ടുകൂട്ട് ഒരു ഷാഫ്റ്റ് കണക്ടർ വഴിയാണ് നമുക്ക് ഫിറ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. ഇതുപോലത്തെ ഷാഫ്റ്റ് കണക്ടർ ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് ലെയ്ത്തിൽ പോയി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമ്മുടെ ആംഗിൾ ഗ്രൈൻഡറിൻ്റെ ഫ്രണ്ടിലുള്ള ബയറിംഗ് കംപ്ലൈൻ്റ് ആയതായിരുന്നു. അതുകൊണ്ട് പുതിയൊരു 608ൻ്റെ ബയറിംഗ് വാങ്ങിയിട്ടുണ്ട്. നമ്മളെടുത്ത ബയറിങ്ങിൻ്റെ ഉള്ളിലത്തെ ഹോളിൻ്റെ അളവ് 8 mm ആയതുകൊണ്ട് ഷാഫ്റ്റ് കണക്ടറിലേക്ക് ഡയറക്റ്റ് ഇടാൻ സാധിക്കില്ല. അതുകൊണ്ട് ഒരു ചെറിയ മെറ്റലിൻ്റെ പീസ് ഉള്ളിൽ ടൈറ്റായിട്ട് ഇടാൻ വേണ്ടി കട്ട് ചെയ്തെടുത്ത് ഇടണം. ഒരു നീളമുള്ള പഴയ നെറ്റിൽ നിന്നുമാണ് 8 mm നീളത്തിൽ കട്ട് ചെയ്തെടുത്തത്. നമ്മൾ കട്ട് ചെയ്തെടുത്ത നെറ്റിൻ്റെ ഉള്ളിലത്തെ ഹോൾ ചെറുതായതുകൊണ്ട് 6 mmൻ്റെ ബിറ്റിട്ട് ഹോൾ ഇച്ചിരി വലുതാക്കി എടുക്കണം. നമ്മൾ ഹോൾ ഇടുമ്പോൾ ഷാഫ്റ്റ് കണക്ടറിൻ്റെ ഉള്ളിലേക്ക് നല്ല ടൈറ്റായിട്ടിരിക്കുന്ന രീതിയിൽ അടിച്ചു കയറ്റാൻ പാകത്തിനാണ് ഇടാവുള്ളൂ. വീഡിയോയിൽ കാണുന്ന പോലെ ഹാമർ ഉപയോഗിച്ച് നല്ല അടിച്ച് ടൈറ്റായിട്ട് വെക്കണം. ബയറിങ്ങിൻ്റെ ഉള്ളിലത്തെ അളവ് 8 mm നമ്മൾ കട്ട് ചെയ്തെടുത്ത പീസിൻ്റെ അളവ് 10 mm ആയതുകൊണ്ട് കുറച്ച് ഗ്രൈൻഡ് ചെയ്ത് ചെറുതാക്കണം. നമ്മളെടുത്ത പീസ് ഗ്രൈൻഡ് ചെയ്ത് ചെറുതാക്കുമ്പോൾ കറക്റ്റ് 2 mm മാത്രമാണ് ഗ്രൈൻഡ് ചെയ്ത് ചെറുതാക്കാവുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ ബയറിങ് അതിൽ ലൂസായി കിടക്കും. ഗ്രൈൻഡ് ചെയ്ത ശേഷം നമ്മുടെ ബയറിങ് അതിലേക്ക് വെച്ച് ഹാമർ ഉപയോഗിച്ച് ടൈറ്റായിട്ട് ഫിറ്റ് ചെയ്യാം. ബയറിങ് നല്ല ടൈറ്റായിട്ട് ഫിറ്റ് ചെയ്ത ശേഷം നമ്മുടെ ഷാഫ്റ്റ് കണക്ടറിൻ്റെ ഫ്രണ്ടിലേക്ക് ഗിയറും ഫിറ്റ് ചെയ്തെടുക്കാം. വീഡിയോയിൽ കാണുന്ന പോലെ ഗിയറും വെച്ച ശേഷം ഹാമർ ഉപയോഗിച്ച് നല്ല ടൈറ്റായിട്ട് അടിച്ചു കയറ്റണം. ശേഷം നമ്മുടെ ആംഗിൾ ഗ്രൈൻഡറിൻ്റെ ഗിയർ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഹോളിലേക്ക് ബയറിങ് കയറ്റി വെച്ച് ടൈറ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ അതിൽ നിന്നും അഴിച്ചെടുത്ത കവറും അതിലേക്ക് വെക്കാം. അടുത്തതായിട്ട് നമ്മുടെ ഷാഫ്റ്റ് കണക്ടർ നല്ല ടൈറ്റായിട്ടിരിക്കാൻ വേണ്ടി മോട്ടർ ഫിറ്റ് ചെയ്യാൻ വേണ്ടി മെറ്റലിൻ്റെ ഒരു ഷീറ്റ് എടുത്ത ശേഷം കവർ പോലെ കട്ട് ചെയ്തെടുക്കണം. നമ്മളെടുത്ത ഷീറ്റിലെ വീഡിയോയിൽ കാണുന്ന പോലെ ഷാഫ്റ്റ് കണക്ടർ കയറാൻ പാകത്തിന് കുറച്ച് വലിയൊരു ഹോൾ ഇട്ട് കൊടുക്കണം. നമ്മൾ ഷീറ്റിൽ ഹോൾ ഇടുമ്പോൾ ഷാഫ്റ്റ് കണക്ടർ മോട്ടറിലേക്ക് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള 2 സ്ക്രൂകൾ ടച്ച് ആകാത്ത രീതിയിലുള്ള കുറച്ച് വലിയ ഹോൾ ഇടണം. ഹോൾ ഇട്ട ശേഷം നമുക്ക് ഹോളിലേക്ക് ഇറക്കി വെച്ച് ഷീറ്റ് കട്ട് ചെയ്യാൻ പാകത്തിന് മാർക്ക് ചെയ്തെടുക്കാം. മാർക്ക് ചെയ്ത ശേഷം നമുക്ക് കറക്റ്റ് ആ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം. നമ്മൾ ആംഗിൾ ഗ്രൈൻഡറൊക്കെ ഉപയോഗിച്ച് കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ഫുൾ സേഫ്റ്റി ആയിട്ട് വേണം ചെയ്യാൻ. കട്ട് ചെയ്ത ശേഷം എഡ്ജുകളെല്ലാം ഗ്രൈൻഡ് ചെയ്തെടുക്കണം. അടുത്തതായിട്ട് നമ്മുടെ ആംഗിൾ ഗ്രൈൻഡറിലേക്ക് സ്ക്രൂ ചെയ്ത് ഫിറ്റ് ചെയ്യാൻ വേണ്ടി 4 ഹോളുകൾ ഇട്ടെടുക്കണം. നമ്മൾ ഹോൾ ഇടുമ്പോൾ കറക്റ്റ് അളവിൽ തന്നെ ഹോൾ ഇടണം. ഞാൻ ഹോൾ ഇട്ടപ്പോൾ കുറച്ച് അളവ് മാറിപ്പോയതുകൊണ്ട് 2 ഹോളുകൾ കുറച്ച് വലുതാക്കേണ്ടി വന്നു. നമ്മൾ കട്ട് ചെയ്തെടുത്ത മെറ്റൽ ഷീറ്റ് കറക്റ്റ് ഫിറ്റ് ആയിട്ടിരിക്കാൻ വേണ്ടി ആംഗിൾ ഗ്രൈൻഡറിൻ്റെ കവറിൻ്റെ ഇവിടം കട്ട് ചെയ്ത് കളയണം. കട്ട് ചെയ്യുമ്പോൾ ഒട്ടും ചെരിഞ്ഞു പോകാതെ കറക്റ്റ് ലെവലിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ കട്ട് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ഷീറ്റ് ഫിറ്റ് ചെയ്യുമ്പോഴത്തേന് ഇടയ്ക്ക് ഗ്യാപ്പ് വരും. നമ്മൾ കട്ട് ചെയ്തെടുത്ത മെറ്റൽ ഷീറ്റിലേക്ക് മോട്ടർ ഫിറ്റ് ചെയ്യാൻ വേണ്ടി ചെറിയൊരു പീസ് ഇങ്ങനെ കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കണം. നമ്മൾ കട്ട് ചെയ്തതിൻ്റെ ബാക്കി മെറ്റൽ ഷീറ്റ് എടുത്ത ശേഷം മോട്ടറിൻ്റെ ഫ്രണ്ടിലത്തെ ബയറിംഗ് കയറാൻ പാകത്തിന് 18 mmൻ്റെ ഒരു ഹോൾ ഇട്ട് കൊടുക്കണം.
ഷീറ്റിൽ ഹോൾ ഇട്ട ശേഷം മോട്ടറിൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള 2 സ്ക്രൂകൾ കയറാൻ വേണ്ടിയുള്ള ഹോളുകളുടെ മാർക്ക് ഇട്ട ശേഷം ആ ഹോളുകൾ നമുക്ക് ഇട്ടെടുക്കാം. മോട്ടർ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഹോളുകൾ ഇടുമ്പോൾ ഒട്ടും അളവുകൾ മാറിപ്പോകാതെ കറക്റ്റ് അളവിൽ തന്നെ ഇടണം, അല്ലെങ്കിൽ സ്ക്രൂ കറക്റ്റ് കയറില്ല. മൂന്ന് ഹോളുകളും ഇട്ട ശേഷം വീഡിയോയിൽ കാണുന്ന പോലെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത ശേഷം നമുക്ക് എഡ്ജുകളെല്ലാം ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അടുത്തതായിട്ട് കട്ട് ചെയ്തെടുത്ത പീസ് മോട്ടറിലേക്ക് ഫിറ്റ് ചെയ്തെടുക്കാം. ഫിറ്റ് ചെയ്യാൻ വേണ്ടി മോട്ടറിലേക്ക് വെച്ച് 2 സ്ക്രൂകൾ ഇട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്തെടുക്കണം. ടൈറ്റ് ചെയ്ത ശേഷം നമ്മൾ വെച്ച പീസിൻ്റെ ഇരുവശങ്ങളും ബെൻഡ് ചെയ്ത് 20 mm നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. മെറ്റൽ ഷീറ്റിലേക്ക് വെൽഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മോട്ടർ വീണ്ടും അഴിച്ചെടുക്കാൻ പാകത്തിന് മെറ്റൽ ഷീറ്റിൽ 2 ഹോളുകൾ ഇട്ടെടുക്കണം. ഇതുപോലെ ഹോൾ ഇട്ടില്ലെങ്കിൽ മോട്ടർ പിന്നെ കംപ്ലൈൻ്റ് ആയാലോ എല്ലാം നമ്മുടെ മോട്ടർ അഴിച്ചെടുക്കാൻ സാധിക്കില്ല. ഹോൾ ഇട്ട ശേഷം നമ്മുടെ മോട്ടറിൻ്റെ ഷാഫ്റ്റ് കണ്ടറിലേക്ക് ഇറക്കി വെച്ച് കറക്റ്റായിട്ട് വെച്ചിട്ട് വെൽഡ് ചെയ്തെടുക്കണം. വെൽഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് കറക്റ്റ് ലെവലിൽ വെച്ചിട്ട് വേണം വെൽഡ് ചെയ്തെടുക്കാൻ. വെൽഡ് ചെയ്ത ശേഷം ഷാഫ്റ്റ് കണ്ടറിൻ്റെ ഇരുവശങ്ങളിലുള്ള ഹോളിൽ 2 സ്ക്രൂകൾ ചെയ്തെടുക്കണം, മോട്ടറിൻ്റെ ഷാഫ്റ്റ് ടൈറ്റ് ചെയ്യാൻ വേണ്ടി. ശേഷം നമ്മുടെ മോട്ടറിൻ്റെ ഷാഫ്റ്റ് കണ്ടറിലേക്ക് ഇറക്കി വെച്ച് ഇരുവശങ്ങളിലുള്ള സ്ക്രൂകൾ നന്നായിട്ട് ടൈറ്റ് ചെയ്തെടുക്കണം. അടുത്തതായിട്ട് നമ്മുടെ മോട്ടറിലേക്ക് പവർ സപ്ലൈ കൊടുക്കാൻ വേണ്ടി 2 ചെറിയ വയറുകൾ വേണം. നമ്മളെടുത്ത വയറുകൾ മോട്ടറിൻ്റെ ഓരോ ലെഗുകളിലേക്ക് വെച്ച് സോൾഡർ ചെയ്ത് നന്നായിട്ട് ഇൻസുലേഷനും ചെയ്യണം. നമ്മളെടുത്ത ഈ വയർ ആംഗിൾ ഗ്രൈൻഡറിൻ്റെ കോയിലുണ്ടായിരുന്ന വയറായതുകൊണ്ട് സ്വിച്ചിലേക്ക് കണക്ട് ചെയ്യാൻ എളുപ്പമാണ്. സോൾഡർ ചെയ്ത ശേഷം നന്നായിട്ട് ഇൻസുലേഷനും ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മുടെ ആംഗിൾ ഗ്രൈൻഡറിൻ്റെ ബാക്കിലത്തെ കവറിലേക്ക് മോട്ടർ കയറ്റിയെടുക്കാം. കറക്റ്റായിട്ട് വെച്ച ശേഷം നമുക്ക് 4 സ്ക്രൂകൾ ഇട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്തെടുക്കാം. ഈ സ്ക്രൂകൾ ടൈറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് മോട്ടറിലേക്ക് പവർ സപ്ലൈ കൊടുക്കാനുള്ള വയർ പുറത്തേക്ക് എടുത്ത ശേഷം വേണം ടൈറ്റ് ചെയ്യാൻ. നമ്മുടെ സ്വിച്ചിലേക്ക് മോട്ടറിൽ നിന്ന് വന്ന വയർ കണക്ട് ചെയ്യുമ്പോൾ പോസിറ്റീവ് നെഗറ്റീവ് മാറിപ്പോകാതെ കറക്റ്റായിട്ട് തന്നെ കണക്ട് ചെയ്യണം. നമ്മുടെ ആംഗിൾ ഗ്രൈൻഡറിൽ നിന്ന് അഴിച്ചെടുത്ത വയർ തന്നെയാണ് ഇതിൽ നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. ആ വയർ അഴിച്ചെടുത്ത പോലെ തന്നെ സ്വിച്ചിൻ്റെ 2 സ്ക്രൂകളിലേക്കും വെച്ച് നന്നായിട്ട് ടൈറ്റ് ചെയ്തെടുക്കണം. കേബിൾ ഫിറ്റ് ചെയ്ത ശേഷം നമുക്ക് ബാക്ക് കവറും കയറ്റിയിട്ട് സ്ക്രൂ ചെയ്തെടുക്കാം. നമ്മുടെ കേബിളിൻ്റെ മറ്റേ എൻഡിൽ ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി 2 ബാറ്ററി കണക്ടറും ഫിറ്റ് ചെയ്തായിരുന്നു. നമ്മുടെ ആംഗിൾ ഗ്രൈൻഡർ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നതിന് മുമ്പായിട്ട് സേഫ്റ്റിക്ക് വീൽ ഗാർഡും ഇട്ട ശേഷമാണ് നോക്കുന്നത്. ആദ്യം നമുക്ക് കട്ടിംഗ് വീൽ എടുത്ത് കട്ട് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ ആംഗിൾ ഗ്രൈൻഡർ ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി 12 വോൾട്ടിൻ്റെ ബാറ്ററിയിൽ നിന്നാണ് ആദ്യം നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പോകുന്നത്. നമ്മുടെ ആംഗിൾ ഗ്രൈൻഡർ 12 വോൾട്ടിൽ നിന്ന് വർക്ക് ചെയ്തപ്പോൾ അത്യാവശ്യം നല്ല പവർ ഉണ്ടായിരുന്നു. 24 വോൾട്ടിൽ നിന്ന് കൊടുക്കുമായിരുന്നെങ്കിൽ കിട്ടിലും പവറിൽ വർക്ക് ചെയ്തേനെ. ഉപയോഗശൂന്യമായി കിടക്കുന്ന ആംഗിൾ ഗ്രൈൻഡർ ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറണ്ട് ഇല്ലാത്ത സ്ഥലങ്ങളിലും ഒരു ബാറ്ററി ഉണ്ടെങ്കിൽ നിഷ്പ്രയാസം കട്ട് ചെയ്യാനും ഗ്രൈൻഡ് ചെയ്യാനും സാധിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ ഇഷ്ടമായി വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത കിടിലം വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതാണ്.